ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം പൊരിച്ചതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പഴംപൊരി. അപ്പോൾ പഴമൊക്കെ ഇവിടെ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ കിട്ടുമ്പോഴൊക്കെ നമ്മൾ മലയാളി കടയിൽ നിന്ന് വാങ്ങിയിട്ട് പഴംപൊരി ഉണ്ടാക്കുക. അപ്പോൾ അതിന് എന്താണ് ഇൻഗ്രീഡിയൻസ് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയുടെ കൂടെ തന്നെ കുറച്ച് കടലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഓപ്ഷനാണ് കേട്ടോ. വേണമെങ്കിൽ മാത്രം കടലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് മൈദ വെച്ചിട്ടും അതുപോലെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് അരിപ്പൊടിയൊന്നും എടുക്കുന്നില്ല. മൈദയും അതുപോലെ കടലമാവും പിന്നെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു സ്പൂണ് അര സ്പൂണ്, അത് ചെറിയ സ്പൂണാണ് കേട്ടോ, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു തരത്തിലും ചെയ്യാൻ സമ്മതിക്കാതെ ഇതാ മണിക്കൂട്ടി അടുത്ത് തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറയാൻ പഞ്ചസാര ഞാൻ എടുത്തിടാനേ. അപ്പോഴിതാ ഒത്തിരി കോരി ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 2.25 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പഴത്തിൻ്റെ മധുരം കൂടി നമ്മൾ നോക്കണം. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പഴുക്കാത്ത പഴമാണെങ്കിൽ നമ്മൾ കുറച്ചധികം മധുരം ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ പഴം ഇച്ചിരി വലിയ രീതിക്ക് പഴുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പഞ്ചസാര ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറച്ച് അവർക്കനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡയും ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ഒരിക്കലും ഞാൻ ഇടണമെന്ന് പറയില്ല. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി പൊങ്ങിയിട്ടൊക്കെ ഇരിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. അപ്പം മണിക്കുട്ടി ഒരു തരത്തിൽ വിടുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു നുള്ള് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സ്പെഷ്യലായിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ആ ഒരു സ്പൈസി ഫ്ലേവർ അങ്ങനെയാണ് കേട്ടോ പഴംപൊരി. ഞാൻ കൂടുതൽ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. പിന്നെ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഒന്ന് മാറ്റി പിടിക്കും കേട്ടോ, കാരണം എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഗസ്റ്റൊക്കെ വരുമ്പോഴും ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എനിക്കിഷ്ടമാണ്, ആ ഒരു എരിവൊക്കെ ഉള്ളത്, എരിവും മധുരമൊക്കെ. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്നിനൊക്കെ അരച്ചിട്ടുള്ള ദോശയുടെ ആ ഒരു കൺസിസ്റ്റൻസി വേണം. കാരണം നമ്മൾ പഴം മുക്കുമ്പോൾ പഴത്തിന് ഇങ്ങനെ പിടിക്കുന്ന രീതിക്ക് വേണം കേട്ടോ ഉണ്ടാക്കാൻ. നമ്മൾ കുറച്ച് വെള്ളം ഒത്തിരി ഒഴിക്കാൻ പാടില്ല, കുറച്ച് ഒഴിച്ചിട്ട് ആ ഒരു ടൈറ്റ് ബാറ്റർ അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ വിസ്കാണ് കേട്ടോ കൂടുതൽ നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈദയിലേക്ക് കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് പോകും. അപ്പോൾ ഇതാ മണിക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ പറയാം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കാന്നേ. അപ്പോൾ ഇളക്കി ഒരു ഇതാക്കുന്നുണ്ട് കേട്ടോ, മാവൊക്കെ ഒരു തരത്തിൽ എത്തിക്കുന്നുണ്ട് ഇളക്കിയിട്ട്. അപ്പോൾ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ എപ്പോഴും ഇതുപോലെയാണ്, എന്ത് ജോലി ചെയ്യുമ്പോഴും അടുത്ത് വന്നിരിക്കും കേട്ടോ. പിന്നെ ഞാൻ 4 നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മൾ നീളത്തിൽ നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന തരത്തിലുള്ള പഴംപൊരിയാണ്. പക്ഷെ നമ്മുടെ പാത്രം ഫ്രൈ ചെയ്യാനുള്ള പാത്രം ചെറുതായതുകൊണ്ട് ഞാനത് 2ആയിട്ട് കട്ട് ചെയ്തിട്ട് നൈസിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നീളത്തിൽ മുറിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമുക്ക് വലിയ പാത്രമൊക്കെ ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇവിടെ മലയാളിക്കടയിൽ നമ്മൾ പഴം വരുമ്പോഴേ വാങ്ങി വെക്കും. അതിനുകൊണ്ട് എന്തുണ്ടാക്കും ഫസ്റ്റ് എൻ്റെ മനസ്സിൽ വരുന്നത് പഴം കിട്ടിക്കഴിഞ്ഞാൽ പഴം പൊരിയാണ് കേട്ടോ. അത് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ, നമുക്കിതിൽ മുക്കിയിട്ട് നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. പിന്നെ പഴം കിട്ടുമ്പോഴേ എനിക്ക് നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഞാൻ ഫസ്റ്റ് എടുത്ത് വെക്കുന്നത് പഴമാണ് കേട്ടോ. കാരണം ഇവിടെ വലിയ ട്രാവലിംഗ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പഴമൊന്നും അങ്ങനെ കേടാവില്ല. അതുകൊണ്ട് പഴം എൻ്റെ ഫേവറേറ്റാണ്, നേന്ത്രപ്പഴം. അപ്പോൾ ഇത് നമ്മുടെ നല്ല അടിപൊളി പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മണിക്കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബായ്.